ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കീലെസ് സ്റ്റാർട്ട് ആൻറ്റി തെഫ്റ്റ് അലാറം സിസ്റ്റം ഫിറ്റ് ചെയ്ത വണ്ടിയാണിത്. ഇതാണ് റിമോട്ടിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അൺലോക്കിംഗ് സിസ്റ്റം, ഡബിൾ പ്രസ് സ്റ്റാർട്ട്. ഓക്കെ, നമ്മളിപ്പോൾ കീ യൂസ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് കാണാം. റിമോട്ടിലാണ് ഞാൻ ഫുൾ കൺട്രോൾ ചെയ്യുന്നത്. സ്റ്റാർട്ടായിരിക്കുകയാണ്. ഓഫായി. ഇത് എല്ലാ വണ്ടിക്കും ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നിങ്ങൾക്കല്ല, വണ്ടി ലോക്ക് ചെയ്തിട്ട് ടച്ച് ചെയ്താലുള്ള അവസ്ഥ നമുക്ക് കാണാം. ഒന്നും കൂടെ